പ്രിയപ്പെട്ട കുട്ടികളെ, അടുത്ത ടോപ്പിക് എന്താണെന്ന് നോക്കൂ. ഫാം റെക്കോർഡ് മാനേജ്മെന്റ്. ഫാം റെക്കോർഡ് മാനേജ്മെന്റ്. നമ്മളൊരു ഡയറി ഫാം തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് പലപ്പോഴും ഇപ്പോൾ കൂടെ റീസെന്റ് ആയിട്ട് കൂടെ പല ഫാമുകളിൽ ചെയ്യാത്തൊരു കാര്യമാണ് റെക്കോർഡ് മാനേജ്മെന്റ് എന്നത്. ഫാം റെക്കോർഡിന്റെ ആവശ്യകത എന്തൊക്കെയാണെന്നും എന്തൊക്കെ രജിസ്റ്റേഴ്സ് ആണ് നമ്മൾ ഫാമിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങളെന്നും നമുക്ക് ഈ ഒരു ഭാഗത്തിലൂടെ പഠിക്കാവുന്നതാണ്. ഒരു കാറ്റിൽ ഫാം തുടങ്ങുന്ന സമയത്ത് പല രീതിയിൽ നമുക്ക് റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യാം. ഹാൻഡ് റിട്ടൺ ആയിട്ടോ കമ്പ്യൂട്ടറിന്റെ സഹായത്താലോ സോഫ്റ്റ്വെയർസ് നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ സഹായത്താൽ സിമ്പിൾ ആയിട്ട് നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷന്റെ രൂപത്തിലും നമുക്ക് രജിസ്റ്റേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഫാമിന്റെ നടത്തിപ്പിന് എപ്പോഴും റെക്കോർഡ് മാനേജ്മെന്റ് വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ എന്ന് നമുക്ക് നോക്കാം. ഫാം റെക്കോർഡ് മാനേജ്മെന്റിൽ നമ്മൾ പ്രധാനമായിട്ടും മാനേജ് ചെയ്യേണ്ട റെക്കോർഡുകളുടെ കാര്യം ഇതൊക്കെയാണ്. ഹെൽത്ത് റെക്കോർഡ്, ബ്രീഡിംഗ് ആൻഡ് പ്രൊഡക്ഷൻ റെക്കോർഡ്. ഇത്രയുമെങ്കിലും ഒരു ഫാമിൽ നിർബന്ധമായിട്ടും വയ്ക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഉദ്ദേശം എന്താണ്? ടു സ്റ്റഡി വേരിയസ് റെക്കോർഡ്സ് ടു ബി മെയിൻറ്റെയിൻഡ് ഇൻ എ ഡയറി ഫാം ആൻഡ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ്. എന്തൊക്കെ റെക്കോർഡുകൾ നമുക്ക് ഫാമിൽ മെയിൻറ്റെയിൻ ചെയ്യാം, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുന്നത്. ഫാം റെക്കോർഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ഡയറി ഫാമിൽ വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡയറി ഫാം തുടങ്ങുമ്പോഴോ അവിടെ കരുതേണ്ട കുറച്ച് റെക്കോർഡ്സ് ആണ് ഫാം റെക്കോർഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു നല്ലൊരു ബിസിനസ് സംരംഭം എന്ന നിലയ്ക്ക് നിർബന്ധമായിട്ടും റെക്കോർഡ് കീപ്പിംഗ് വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇന്നും പലപ്പോഴും നമ്മുടെ നാട്ടിൽ സുപരിചിതമല്ലാത്തൊരു കാര്യം തന്നെയാണ് ഫാം റെക്കോർഡ്. പലപ്പോഴും വലിയ ഫാമുകളൊക്കെ നടത്തി കൊണ്ടുപോകുന്നുണ്ടാവും, എന്നാൽ പലപ്പോഴും അവിടെയൊന്നും റെക്കോർഡ്സ് ഉണ്ടാവണമെന്നില്ല. ഒരു ഫാമിന്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പിന് നല്ലൊരു ഫാം റെക്കോർഡ് മെയിൻ്റനൻസ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതുകൊണ്ട് ഗുണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇഫ് ദ ഫാർമർ ഹാവ് ഫാം റെക്കോർഡ്, ദേ ക്യാൻ ടെൽ ഹൗ വെൽ ദേ ആർ മാനേജിങ് ദെയർ ഫാം ഇൻ കമ്പാരിസൺ ടു അതർ ഫാം. മറ്റ് ഫാമുകളുമായിട്ട് താരതമ്യം ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എത്രത്തോളം നല്ല രീതിയിലാണ് നമ്മുടെ ഫാം കൊണ്ടുപോകുന്നതെന്ന് റെക്കോർഡ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. കൂടാതെ ദേ ക്യാൻ ഓൾസോ സീ ദ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് ഇൻ ദെയർ ഫാം ഓപ്പറേഷൻസ്. ഫാം റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ആ ഫാം എങ്ങനെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ആ ഫാമിന്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ എന്നൊക്കെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. റെക്കോർഡ് കീപ്പിംഗിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഐഡന്റിഫിക്കേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഒരു റെക്കോർഡ് കീപ്പ് ചെയ്യാനായിട്ട് നമുക്കറിയാം, നമ്മുടെ ഫാമിൽ മൃഗങ്ങൾ തന്നെയാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഓരോ മൃഗത്തെയും നമുക്ക് പേര് ചൊല്ലി വിളിക്കാനോ ഒന്നും തന്നെ പറ്റില്ല. റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം നിർബന്ധമായിട്ടും ഒരു പ്രോപ്പർ ഐഡന്റിഫിക്കേഷൻ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ അവിടെ ചെയ്തിരിക്കണം. അതിനായിട്ട് നമുക്ക് ടാഗ്സ് ഉപയോഗിക്കാം, ഇയർ ടാഗ്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെക്ക് കോളേഴ്സ് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ IC ചിപ്സ് വേണമെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്തായാലും നല്ലൊരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ മെത്തേഡ് നമ്മുടെ ഫാം ആനിമൽസിൽ എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷമായിരിക്കണം എപ്പോഴും റെക്കോർഡ് മെയിൻ്റനൻസ് തുടങ്ങുവാനായിട്ട്. ഇപ്പോൾ മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുന്ന സമയത്ത് പലപ്പോഴും ട്രാൻസ്പോണ്ടേഴ്സ് ആണ് കാറ്റിൽ ഫാമിൽ, അഥവാ കോളറിന്റെ രൂപത്തിലുള്ള ട്രാൻസ്പോണ്ടേഴ്സ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കോളേഴ്സ് ആണ് നമ്മൾ കൂടുതലായിട്ടും ഫാം ആനിമൽസിൽ ഉപയോഗപ്പെടുത്തി വരുന്നത്. അപ്പോഴപ്പോൾ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ, ഇവൻ നമ്മുടെ ഫാമിൽ ഉള്ള ഓരോ പശുവിൻ്റെയും നടക്കുന്ന രീതി, എത്ര പാൽ തരുന്നു, എന്തൊക്കെയാണ് അതിന്റെ ബോഡി ടെമ്പറേച്ചർ, എന്തെങ്കിലും ഹീറ്റ് സൈൻസ് കാണിക്കുന്നുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ട്രാൻസ്പോണ്ടേഴ്സ് ഘടിപ്പിച്ചിട്ടുള്ള കോളേഴ്സ് ഉപയോഗിക്കുക വഴി നമുക്ക് അറിയാൻ കഴിയുന്നു. ഹൈടെക് ഫാമിംഗ് രീതിയിൽ നോക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ട്രാൻസ്പോണ്ടേഴ്സ് എസെൻഷ്യൽ തന്നെയാണ്. ഇതിൽ ഒരു സെൻസേഴ്സും ഘടിപ്പിച്ചു കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള ആ പശുവിന്റെ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് നേരിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക്, കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിലേക്ക് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കും. ആയതിനാൽ ഐഡന്റിഫിക്കേഷൻ മെത്തേഡ് നല്ലൊരു ഫാം റെക്കോർഡ് മാനേജ്മെന്റിൽ എസെൻഷ്യൽ തന്നെയാണ്. അതൊരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. ഇമ്പോർട്ടൻസ് ഓഫ് ഫാം റെക്കോർഡ്സ്. ഫാം റെക്കോർഡ്സിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കൂ. പ്രൂവ്സ് ദ ഓണർഷിപ്പ് ഓഫ് ആനിമൽ. ഓണർഷിപ്പ് നമുക്ക് തെളിയിക്കാം നമ്മുടെ കയ്യിൽ ആ ആനിമലെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ.
ഹെൽപ്പ് ടു ഇവാലുവേറ്റ് ദ പെർഫോമൻസ് ഓഫ് ഇൻഡിവിജ്വൽ ആനിമൽ. ഓരോ ആനിമലിന്റെയും പെർഫോമൻസ് നമുക്ക് റെക്കോർഡ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഏത് ദിവസം ഹീറ്റായി, ഏത് ദിവസം കുത്തിവെച്ചു അല്ലെങ്കിൽ ഇൻസെമിനേഷൻ ചെയ്തു, ഏത് ദിവസം മെയ്റ്റ് ചെയ്യിപ്പിച്ചു, ഏത് ദിവസം പ്രസവിച്ചു, ഓരോ ദിവസം എത്ര ലിറ്റർ പാൽ ലഭിച്ചു, കുഞ്ഞിന്റെ വളർച്ച എത്രയാണ്, കുഞ്ഞ് എത്രയായി തുടങ്ങിയിട്ടുള്ള പ്രോപ്പർ റെക്കോർഡ്സ്, ഓരോ ആനിമലിന്റെയും റെക്കോർഡ് നമുക്ക് ഇതുവഴി ലഭ്യമാകുന്നു. ഹെൽപ്പ് ഇൻ സെലക്ഷൻ ആൻഡ് കള്ളിംഗ് ഓഫ് ആനിമൽ. നല്ല ക്വാളിറ്റി ഉള്ള ആനിമൽസിനെ സെലക്ട് ചെയ്യാനും ക്വാളിറ്റി ഇല്ലാത്ത ആനിമൽസിനെ എളുപ്പത്തിൽ കൾ ചെയ്യാനും റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നിമിഷം കൊണ്ട് മനസ്സിലാക്കാം. ഹെൽപ്പ് ഇൻ പെർഫോമിംഗ് ഫിനാൻഷ്യൽ അനാലിസിസ്. ഫിനാൻഷ്യൽ അനാലിസിസ് നോക്കുന്ന സമയത്ത് നമ്മളൊരു വീക്കെൻഡിലോ അല്ലെങ്കിൽ ഇയർ എൻഡിലോ ഒക്കെ നമ്മൾ സാധാരണഗതിയിൽ ഫിനാൻഷ്യൽ അനാലിസിസ് നടത്താറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എത്രത്തോളം ഗുണകരമായിരിക്കുമെന്ന് ചോദിച്ചാൽ വളരെയധികം ഗുണകരമായിരിക്കും. ഒരു കണക്ക് അല്ലെങ്കിൽ ഒരു റെക്കോർഡ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അനാലിസിസ് പോസിബിൾ ആകുന്നു ഇത്തരത്തിലുള്ള റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. ഹെൽപ്സ് ടു പ്ലാൻ ഫാം ഓപ്പറേഷൻസ്. ഭാവിയിലുള്ള ഓപ്പറേഷൻസ് നമുക്ക് പ്ലാൻ ചെയ്യാം. അടുത്ത ദിവസങ്ങളിലുള്ള ഓപ്പറേഷൻസ് എല്ലാം നമുക്ക് ഫോം ചെയ്യാൻ പറ്റുന്നു. കൃത്യമായ സ്റ്റാൻഡർഡൈസ്ഡ് രീതിയിൽ വളരെ ഹൈജീനിക്കോട് കൂടി വളരെ ചിട്ടയോടും വൃത്തിയോടും കൂടി കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള റെക്കോർഡ്സ് എപ്പോഴും കർഷകന് അല്ലെങ്കിൽ അവിടെ മാനേജ് ചെയ്യുന്ന മാനേജർക്ക്, ഫാം മാനേജർക്ക് ഒക്കെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഒരു ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു ഫാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, മറ്റൊരു ഫാമിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴായിക്കോട്ടെ, അവിടെ ഒരു ഫാം റെക്കോർഡ് കീപ്പ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഓഫ് ഫാം റെക്കോർഡ്സ്. നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഫാം റെക്കോർഡ്സ് എപ്പോഴും എങ്ങനെയായിരിക്കണം എന്നതാണ് നമ്മളിവിടെ പറയുന്നത്. 3 കാര്യങ്ങൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. എ ഫാം റെക്കോർഡ് മസ്റ്റ് ബി ഈസി ടു മെയിൻറ്റെയിൻ, പ്രൊവൈഡ് നെസസറി ഇൻഫർമേഷൻ, അവോയ്ഡ് ഡ്യൂപ്ലിക്കേഷൻ. എളുപ്പമായിരിക്കണം അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ആവശ്യമുള്ള ഇൻഫർമേഷൻസ് എപ്പോഴും തരുന്നതായിരിക്കണം ഫാം റെക്കോർഡ്സ്. ഡ്യൂപ്ലിക്കേഷൻ ഒന്നും തന്നെ ഉണ്ടാവാനും പാടില്ല. അതായത് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാം ആക്ടിവിറ്റീസ് എല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഫാം റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റെക്കോർഡ്സ് മെയിൻ്റെനൻസ് ഒരിക്കലും ഗുണകരമാവില്ല. എളുപ്പമായിരിക്കില്ല വർക്കേഴ്സിന് അത് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ. അതുകൊണ്ട് തന്നെ വർക്കേഴ്സിന് കൂടെ കൺവീനിയന്റ് ആയിട്ട് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫാം റെക്കോർഡ്സ് തയ്യാറാക്കാൻ, അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഫാം റെക്കോർഡ്സ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ വളരെ എളുപ്പത്തിൽ അനലൈസ് ചെയ്യാൻ പറ്റുന്നതും എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതും ഡ്യൂപ്ലിക്കേഷൻ ഒന്നും തന്നെ വരാത്തതുമായിട്ടുള്ള റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നതും 2-3 റെക്കോർഡുകളിൽ എല്ലാ കാര്യങ്ങളും ഒതുങ്ങുന്ന രീതിയിലുള്ള റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കോമൺ രജിസ്റ്റേഴ്സ് ടു ബി മെയിൻറ്റെയിൻഡ് ഇൻ എ ഡയറി ഫാം. താഴെ പറയുന്ന രജിസ്റ്റേഴ്സ് ആണ് സാധാരണഗതിയിൽ ഒരു ഫാമിൽ, നല്ലൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫാമിൽ, നമ്മളൊരു ഗവൺമെന്റ് ഫാം എന്ന കൺസെപ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇത്രയും രജിസ്റ്റേഴ്സ് വരിക. എന്തൊക്കെയാണ് നോക്കൂ. ലൈഫ് സ്റ്റോക്ക് രജിസ്റ്റർ, ബ്രീഡിംഗ് രജിസ്റ്റർ, കാവിംഗ് രജിസ്റ്റർ, ഡെയിലി മിൽക്ക് ഈൽഡ് രജിസ്റ്റർ, കാഫ് രജിസ്റ്റർ, ഗ്രോത്ത് റെക്കോർഡ് ഓഫ് യങ് സ്റ്റോക്ക്, ഡെയിലി ഫീഡിംഗ് രജിസ്റ്റർ, ഹേർഡ് ഹെൽത്ത് രജിസ്റ്റർ, കാറ്റിൽ ബ്രീഡിംഗ് രജിസ്റ്റർ, അനിമൽ ഹിസ്റ്ററി ഷീറ്റ്, വാക്സിനേഷൻ രജിസ്റ്റർ, കള്ളിംഗ് രജിസ്റ്റർ, സ്റ്റാഫ് രജിസ്റ്റർ, വിസിറ്റേഴ്സ് ഡയറി, ബിൽസ് ആൻഡ് വൗച്ചേഴ്സ്. നല്ലൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറി ഫാമിൽ, അതായത് ഡയറി ഫാം എന്ന് പറയുമ്പോൾ എല്ലാ ഓപ്പറേഷൻസും ഉള്ള ഏകദേശം 50-ൽ കൂടുതൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പശുക്കൾ ഉണ്ടെങ്കിലൊക്കെയാണ് ഇത്രയും രജിസ്റ്റേഴ്സിന്റെ ആവശ്യം വരിക. നമ്മുടെ ഫാമിന്റെ വലിപ്പം എത്രയാണോ അതിനുതകുന്ന രീതിയിലുള്ള രജിസ്റ്റേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Types of farm records. There are different types of records that need to be maintained in a livestock farm. A farmer must maintain records relevant to a particular livestock farm. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ഫാം ഏത് രീതിയിലുള്ളതാണോ അതിനനുസൃതമായിട്ടുള്ള രജിസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ ഫാം ആണെങ്കിൽ പലപ്പോഴും ഒരുപാട് രജിസ്റ്ററുകൾ വരും. എന്നാൽ ചെറിയ ഫാം ആണെങ്കിൽ 1-2 രജിസ്റ്ററുകൾ മതിയാകും. അതൊരു സത്യം തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഫാമിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്യാവശ്യം വലിയൊരു ഫാമിന്റെ കാര്യമാണ് പറയുന്നത്. റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട റെക്കോർഡുകളാണ് 3 തരത്തിലുള്ള റെക്കോർഡുകൾ, 3 ക്ലാസിഫിക്കേഷൻസ് പറയുന്നു. ഫാം റെക്കോർഡ് ടൈപ്പ്. ഒന്നാമത്തേത് ഫാം സെക്ഷൻ രജിസ്റ്റേഴ്സ്, ടെക്നിക്കൽ രജിസ്റ്റേഴ്സ് ആൻഡ് ഫിനാൻഷ്യൽ റെക്കോർഡ്സ്. പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫാം റെക്കോർഡ്സ്, ടെക്നിക്കൽ റെക്കോർഡ്സ് ആൻഡ് ഫിനാൻഷ്യൽ റെക്കോർഡ്സ്. ഓരോന്നും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ടെക്നിക്കൽ റെക്കോർഡ്സ്. ടെക്നിക്കൽ റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതിൽ വരുന്നത് പ്രധാനമായിട്ടും ഫാമിൽ നടക്കുന്ന ടെക്നിക്കൽ ആസ്പെക്ട്സുകളാണ്. അതായത് ഫാമിൽ ദൈനംദിനം നടക്കുന്ന കാര്യങ്ങളാണ് പൊതുവെ ഇതിൽ വരുന്നത്. ഡെയിലി റിപ്പോർട്ട് രജിസ്റ്റർ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഓർ സർവീസ് രജിസ്റ്റർ, കാവിംഗ് രജിസ്റ്റർ, ഡെയിലി മിൽക്ക് yield രജിസ്റ്റർ, ഫീഡ് സ്റ്റോക്ക് രജിസ്റ്റർ, ഫീഡിംഗ് റെക്കോർഡ്സ് ആൻഡ് ഹെൽത്ത് റെക്കോർഡ്സ്. നമ്മൾ ആദ്യം തന്നെ ഒരു ഫാമിൽ എല്ലാ ദിവസവും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. ഡെയിലി റിപ്പോർട്ട് AI ചെയ്യുന്നുണ്ടാകും. കാവിംഗ് ചിലപ്പോൾ നടക്കാം. എല്ലാ ദിവസവും എന്തായാലും മിൽക്ക് yield ഉണ്ടാകും. ഫീഡ് കൃത്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഫീഡ് സ്റ്റോക്ക് എത്രത്തോളം ഉണ്ടെന്ന് എല്ലാ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ദെൻ ഫീഡിംഗ് റെക്കോർഡ്, എത്രത്തോളം അളവിൽ ഓരോ പശുക്കൾക്കും എത്ര ഫീഡ് കൊടുത്തു എന്നതാണ് അത് ഉദ്ദേശിക്കുന്നത്. ദെൻ ഹെൽത്ത് റെക്കോർഡ്സ്, ഇന്ന ദിവസങ്ങളിൽ എത്ര ആനിമൽസിന് എന്തെങ്കിലും രോഗം കണ്ടുവോ, എന്തെങ്കിലും സിംപ്റ്റം കണ്ടുവോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ട് ഡെയിലി നോക്കുന്ന രജിസ്റ്റേഴ്സ് വരുന്നതാണ് ടെക്നിക്കൽ റെക്കോർഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത് ഇത് പ്രധാനമായിട്ടും ഫാമിൽ നടക്കുന്ന ടെക്നിക്കൽ ആസ്പെക്ട്സ് അല്ലാതെ ഇതിന്റെ കുറച്ച് പുറത്ത്, ഷെഡിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും വരുന്നത്. അതിൽ വരുന്നതാണ് ഫോഡർ കൾട്ടിവേഷൻ രജിസ്റ്റർ, ഫീൽഡ് രജിസ്റ്റർ, ലേബർ രജിസ്റ്റർ, മസ്റ്റർ റോള്, ട്രാക്ടർ ലോഗ് ബുക്ക്, മെഷീനറി ആൻഡ് എക്യുപ്മെന്റ് ബുക്ക്. ഫാമിന് അസോസിയേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളായതിനാൽ, ഫാമിന് നടത്തിപ്പിന് അസോസിയേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും ഫാം സെക്ഷൻ രജിസ്റ്ററിൽ നടക്കുന്നത്. എത്രത്തോളം ഫോഡർ കൾട്ടിവേഷൻ നടക്കുന്നുണ്ട്, അതിന്റെ സ്ഥിതിഗതികൾ ഇപ്പോൾ എങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് ഈൽഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഫീൽഡിൽ എന്തൊക്കെയാണ് മറ്റ് വിളകളുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ലേബേഴ്സിന്റെ കാര്യങ്ങൾ, മസ്റ്റർ റോൾ, ഓരോ ആനിമലിനെയും ഐഡന്റിഫൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും മസ്റ്റർ റോളിൽ വരുന്നത്. ട്രാക്ടർ ലോഗ് ബുക്ക്, മെഷീനറി ആൻഡ് എക്യുപ്മെന്റ് ബുക്ക്, അവിടെ ഉപയോഗിക്കുന്ന മറ്റു മെഷീനറീസ്, മറ്റ് എക്യുപ്മെന്റ്സ് തുടങ്ങിയിട്ടുള്ള കണക്കുകളെല്ലാം ഫാം സെക്ഷൻ റെക്കോർഡ്സിൽ വരുന്നു. റെക്കോർഡ്സ് ഇത് കൂടുതലായിട്ടും വരവ് ചിലവ് കണക്കുകളെ സൂചിപ്പിക്കുന്ന റെക്കോർഡ്സ് ആണ് ഫിനാൻഷ്യൽ റെക്കോർഡ്സിൽ വരുന്നത്. സ്റ്റോർ സ്റ്റോക്ക് ബുക്ക്, അറ്റൻഡൻസ് ആൻഡ് പേ റെക്കോർഡ് ബുക്ക്, ഫീഡ് കോസ്റ്റ് റെക്കോർഡ് ബുക്ക്, വെറ്റിനറി എക്സ്പെൻസസ് റെക്കോർഡ് ബുക്ക്, റെക്കോർഡ് ബുക്ക് ഫോർ രജിസ്ട്രി കോസ്റ്റ് ഓഫ് ഫോഡർ സീഡ്സ്, എക്യുപ്മെന്റ് പർച്ചേസ് ആൻഡ് റെക്കോർഡ് ബുക്ക്. ഫിനാൻഷ്യൽ റെക്കോർഡ്സ് എന്ന് പറയുമ്പോൾ ഫാമിലെ ദൈനംദിന കണക്കുകൾ, വർഷാന്ത്യ കണക്കുകൾ തുടങ്ങിയിട്ടുള്ളവയൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ടെക്നിക്കൽ റെക്കോർഡ്സ് ആണ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ടത്. ദൈനംദിന കണക്കുകൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് ടെക്നിക്കൽ റെക്കോർഡ്സിൽ ആയിരിക്കും. അടുത്തതായിട്ട് വേസ് ടു മെയിൻറ്റെയിൻ റെക്കോർഡ്സ്. പല രീതിയിൽ നമുക്ക് റെക്കോർഡുകൾ മെയിൻറ്റെയിൻ ചെയ്യാം. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തു വരുന്ന രീതി എന്ന് പറയുന്നത് ഗവൺമെന്റ് ഫാമുകളാണെങ്കിൽ കൂടുതലായിട്ടും മാനുവൽ ഓപ്പറേഷൻസിലാണ് റെക്കോർഡിംഗ് ഒക്കെ നടക്കുന്നത്. എന്നാൽ ഹൈടെക് ഫാമുകളിൽ കൂടുതലായിട്ടും ഇലക്ട്രോണിക്കലി മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന റെക്കോർഡ്സ് ആണ് ഉപയോഗപ്പെടുത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻ എ ലൈഫ് സ്റ്റോക്ക് ഫാം റെക്കോർഡ് ക്യാൻ ബി മെയിൻറ്റെയിൻഡ് ഇൻ 2 ways, മാനുവലി ആൻഡ് ഇലക്ട്രോണിക്കലി. ഇവിടെ നമ്മൾ ആദ്യം മാനുവൽ റെക്കോർഡ് കീപ്പിംഗ് എന്ന് പറയുമ്പോൾ അവിടെ വരുന്നത് എന്തൊക്കെയാണ്? ഇൻ മാനുവൽ റെക്കോർഡ് കീപ്പിംഗ് സിസ്റ്റം വേരിയസ് ഫോംസ് ആർ യൂസ്ഡ് വേരിയിങ് ഫ്രം പോക്കറ്റ് സൈസ് കാർഡ് ടു ഡാറ്റ രജിസ്റ്റർ. ചെറിയ പോക്കറ്റ് സൈസിലുള്ള ചെറിയ കാർഡ് തൊട്ടിട്ട് വലിയ രജിസ്റ്റർ ഫോമിൽ വരെ മാനുവൽ ആയിട്ട് എഴുതി ചിട്ടപ്പെടുത്തുന്ന രീതിയിലുള്ള രജിസ്റ്റേഴ്സ് ആണ് പ്രധാനമായിട്ടും മാനുവൽ റെക്കോർഡ് കീപ്പിംഗ്, മനുഷ്യർ എഴുതി തയ്യാറാക്കുന്നത്. അതാണ് മാനുവൽ റെക്കോർഡ് കീപ്പിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇലക്ട്രോണിക് റെക്കോർഡ് കീപ്പിംഗ് ആണ് മോസ്റ്റ് റെലവെന്റ് ആയിട്ട് ഇപ്പോൾ ഉപയോഗപ്പെടുത്തി വരുന്നത്. നേരിട്ട് നമ്മുടെ പശുക്കളുടെ കഴുത്തിൽ ഒരു ട്രാൻസ്പോണ്ടറോ അല്ലെങ്കിൽ IC ചിപ്പൊക്കെ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ RFID ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഇയർ ടാഗ്സ് ഒക്കെ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള ഹൈടെക് മെഷീനറീസിന്റെ സഹായത്താൽ അല്ലെങ്കിൽ എക്യുപ്മെന്റ്സിന്റെ സഹായത്താൽ നേരിട്ട് കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ എത്തി, അല്ലെങ്കിൽ സെൻസറിന്റെ സഹായത്താൽ ഡാറ്റാസ് അബ്സോർബ് ചെയ്തെടുത്ത് അത് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ഇലക്ട്രോണിക് റെക്കോർഡ് കീപ്പിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡാറ്റ ആർ മെയിൻറ്റെയിൻഡ് ഇൻ ദ കമ്പ്യൂട്ടർ. ഡാറ്റ കമ്പൈലേഷൻ ആൻഡ് റിട്രീവൽ ആർ ഈസിലി ഇലക്ട്രോണിക്കലി മെയിൻറ്റെയിൻഡ് റെക്കോർഡ്സ്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത് തന്നെ നടക്കുന്നത് കൊണ്ട് തന്നെ മാനുവൽ ഓപ്പറേഷൻസിനേക്കാളും വളരെ എളുപ്പമായിരിക്കും ഡാറ്റ അനാലിസിസിന് നമുക്ക് ഇലക്ട്രോണിക് റെക്കോർഡ് കീപ്പിംഗ് ചെയ്യുന്ന സമയത്ത്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ്, അന്നത്തെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള സോഫ്റ്റ്വെയർസ് ഇപ്പോൾ അവൈലബിൾ ആണ്. മോഡേൺ ഹൈടെക് ഫാമുകളിൽ എല്ലാം തന്നെ ഇലക്ട്രോണിക് റെക്കോർഡ് കീപ്പിംഗ് ആണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. റെക്കോർഡ് കീപ്പിംഗ് ഇൻ ഡയറി ഫാം.
എല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിർത്തുന്നു. വീണ്ടും കാണാം അടുത്ത ടോപ്പിക്കുമായി. താങ്ക് യു.